ഹേ ഗൈസ്, എല്ലാവർക്കും മോട്ടോ എന്തൂസിയാസ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു അടാറ് സ്ഥലത്താണ്. കാരണം എന്താണെന്ന് വെച്ചാൽ സ്ഥലത്തിൻ്റെ പ്രത്യേകതയല്ല, ഇന്ന് ഇവിടെ നടക്കുന്നത് ഒരു അടാറ് പരിപാടിയാണ്. അതായത് നമ്മുടെ ക്ലാസിക് കാസിൻ്റെ മീറ്റപ്പ്. നല്ല കിണ്ണം കാച്ചി കുറച്ച് മുതലുകൾ വന്നിട്ടുണ്ട് കേട്ടോ. വണ്ടിപ്രാന്തന്മാരുടെ സ്വർഗമാണ് കേട്ടോ. ഈ ഗ്രൗണ്ടിൽ നിരന്ന് നിൽക്കുന്നത് പണ്ടത്തെ രാജാക്കന്മാരാണ്. രാജാക്കന്മാരുടെ നിര എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഇതവിടെ ഒരു പത്മിനി, അതിൻ്റെ അപ്പുറത്ത് W124, അതിനപ്പുറത്ത് നമ്മുടെ കോണ്ടസ. ഇതിൻ്റെ ഒരു റേഞ്ച് ഇന്ത്യൻ മസിൽ കാറ്, അത് വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ലുക്കാണ് വണ്ടി. അതിന് BMൻ്റെ അലോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഈ ബെൻസിൻ്റെ 124ൻ്റെ അലോയ് നോക്ക്, ഒരു രക്ഷയില്ല. ഇപ്പുറത്ത് ഇതാ നമ്മുടെ അംബാസഡർ ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ്. ഏതൊക്കെ ക്ലാസിക് വണ്ടികളുണ്ടെങ്കിലും നമ്മളെ W123 അതൊരു മുതൽ തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഒരു എടുപ്പ് ഒരു രക്ഷയില്ല. അതേപോലെ തന്നെ കോണ്ടസ ഒട്ടും പിറകിലല്ല. അംബാസഡർ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന കളർ വൈറ്റാണ്. വൈറ്റിലൊരു അംബാസഡറിൻ്റെ ഇൻറ്റീരിയർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. കാരണം കംപ്ലീറ്റ് ആയിട്ട് കസ്റ്റം വർക്ക് ചെയ്തിട്ടുണ്ട് കണ്ടോ. സീറ്റ് കവർ, ആംറസ്റ്റ്, അതേപോലെ തന്നെ പവർ വിൻഡോസ്, പവർ മിറേഴ്സ്. എൻ്റെ ഫോനെ മിറേഴ്സ് അടക്കം പവറായിട്ടാണ് കേട്ടോ ചെയ്തത്. അതിൻ്റെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. ഏജ് കളറിലാണ് ചെയ്തത്. ഇന്ത്യയിൽ ഇതാ റൂഫ് ടോപ്പൊക്കെ ഉണ്ടോ, ഈ പൊളിയാക്കിയിട്ട് വർക്ക് എടുത്തുള്ള ഒരു അംബാസഡറാണ് കേട്ടോ. റൂഫിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് റൂഫ് നോക്കി ഒരു രക്ഷയില്ല. ലക്ഷറിയുടെ അങ്ങേയറ്റം എന്ന് വേണം പറയാൻ. ആ ഒരു രീതിയിലേക്ക് അംബാസഡറിനാക്കി എടുത്തിട്ടുണ്ട്. ഈ പ്രാന്തന്മാരുടെ ഒരു സ്വപ്നങ്ങളുടെ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ ജീപ്പാണ്. ഇതാ നിരത്തിയിട്ടിട്ടുണ്ട്. അതിൻ്റെ വലിയത് അവിടെ കിടക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വണ്ടി നിരത്തി നിർത്തിയിട്ടത് കൊണ്ട് ഏത് വണ്ടീനെ യുണീക്കായിട്ട് കാണിക്കണം എന്ന് വലിയ ഒരു ധാരണയില്ല. വെറുതെ എന്തെങ്കിലുമൊക്കെ ഷൂട്ട് ചെയ്ത് പോവുകയാണ് കേട്ടോ. ഒരു ഐഡിയ ഇല്ലാണ്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പം ഇപ്പം ഈ കിടക്കുന്ന W124 ഞാൻ ജസ്റ്റ് ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അതേപോലെ തന്നെ അവിടെ കിടക്കുന്ന W123
123യുടെ ഒരു ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് അവിടെ കിടക്കുന്നുണ്ട്. അപ്പം ആ ഒരു വണ്ടിയുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്ക് അനിയൻ്റെ ഏട്ടൻ അവിടെ കിടക്കുന്നുണ്ട്. നമുക്ക് അനിയൻ്റെ ഇൻറ്റീരിയർ ജസ്റ്റ് ഒന്ന് കാണാം കേട്ടോ. എൻ്റെ മോനെ ഡോറൊക്കെ ഒരു രക്ഷയില്ല, വെയിറ്റ്. ഇത് മാനുവലാണ് കേട്ടോ വണ്ടി വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ബാക്കിൽ ആ ഒരു സീറ്റ് നോക്കാൻ നേരത്ത് പക്ക ഒരു സോഫ സെറ്റൊക്കെ ഇടൂലേ, ആ ഒരു രീതിയിലുള്ള സീറ്റ് കവറും സീറ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പറഞ്ഞിട്ടുള്ള ആ ഒരു യുണീക്ക് മോഡൽ അത് അവിടെ കിടക്കുന്നത്. നമ്മുടെ W123 ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ്. നമുക്ക് 123യുടെ ഇൻറ്റീരിയർ ജസ്റ്റ് ഒന്ന് കാണാം കേട്ടോ. അപ്പം വണ്ടി നോക്കാൻ നേരത്തെ ഈ വണ്ടിയും മാനുവലാണ് വരുന്നത്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഒക്കെ പക്ക ആ ഒരു സ്റ്റോക്ക് കണ്ടീഷനിലാണ് കേട്ടോ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. അടിപൊളിയാണ് ഇൻറ്റീരിയർ കാണാനായിട്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ആ ജർമ്മൻ ആ ഒരു ഫീൽ നമുക്ക് ഡോർ തുറക്കുമ്പോൾ തന്നെ കിട്ടും. ആ ഒരു തട്ട് സൗണ്ട് കാര്യങ്ങളൊക്കെ കണ്ടോ ഡോർ അടയ്ക്കുമ്പോൾ. ഇതാണ് ഇതിൻ്റെ ബാക്ക് സൈഡ്. അടിപൊളി. എല്ലാത്തിനും ഞാൻ സോഫ സെറ്റിൽ നിന്ന് എടുത്ത് പറയേണ്ട കാര്യമില്ല, സോഫ പോലെയാണ് സീറ്റും കാര്യങ്ങളൊക്കെ കാണുന്നത്. ഗൈസ്, ദാ ഫിയറ്റിൻ്റെ വണ്ടികൾ ഇവിടെ ജംസ് മുട്ടായി നിരത്തിയിട്ട പോലെയാണ് കേട്ടോ. ഈ കിടക്കുന്ന വണ്ടി ഉണ്ടോ, 66 വർഷമായിട്ട് ഉള്ള വണ്ടിയാണ്. ഇപ്പോഴും സ്റ്റോക്ക് കണ്ടീഷനിൽ ഇതേപോലെ പക്ക ആയിട്ട് നീറ്റായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട് കേട്ടോ. 56 മോഡലാണ് കേട്ടോ ഈ ഒരു വണ്ടി. പിന്നെ അതിൻ്റെ ഫേസ് ലിഫ്റ്റാണ് ഈ കിടക്കുന്ന പത്മിനി. അതിൻ്റെ പഴയ, അതായത് ഏറ്റവും ആദ്യത്തെ മോഡൽ ഈ കിടക്കുന്ന വണ്ടിയാണ് കേട്ടോ. ഈ വണ്ടി നിങ്ങൾക്ക് മനസ്സിലായില്ലേ, നമ്മുടെ ജഗതിയുടെ കൊച്ചി രാജാവിൽ ആ ഒരു വണ്ടിയാണ് കേട്ടോ ഈ ഒരു വണ്ടി. ഈ വണ്ടി എന്ന് പറഞ്ഞാൽ 60-ൽ ഇറങ്ങിയിട്ടുള്ള ഒരു മോഡലാണ്. ഇത് ഫേസ് ലിഫ്റ്റാണ് കേട്ടോ. ആ ഒരു വണ്ടിയുടെ ഫേസ് ലിഫ്റ്റാണിത്. അതായത് ഈ ഒരു വണ്ടിയുടെ ഫേസ് ലിഫ്റ്റാണ് അത്. ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ 71 വർഷം പഴക്കമുള്ള വണ്ടിയാണ് കേട്ടോ. ഇപ്പോഴും റണ്ണിങ് കണ്ടീഷനാണ്. വണ്ടി ഓടിച്ചിട്ടാണ് കൊണ്ടുവന്നത്. അടിപൊളി, നല്ല പക്കയായിട്ട് നീറ്റായിട്ട് വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് കിടക്കുന്നത് 61 മോഡൽ ഫിയറ്റാണ്. അടിപൊളി ഗൈസ്. അങ്ങനെ നമ്മുടെ ഫിയാറ്റിൻ്റെ നേരെ നമ്മളിപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് കാണിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടപ്പുറത്തതാ നമ്മുടെ ഒരു 16 മുതൽ കോണ്ടസ് ഉണ്ടല്ലോ. കോണ്ടസ് കംപ്ലീറ്റ് ആയിട്ട് വർക്ക് എടുത്ത് നമ്മുടെ പണ്ടത്തെ ഒരു മസ്താങ്ങിൻ്റെ ലുക്കിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ വണ്ടി. ഒരു രക്ഷയില്ല. മഞ്ഞ കളറാണ് വണ്ടിക്ക് കൊടുത്തിട്ടുള്ളത്. തൊട്ടപ്പുറത്ത് നമുക്ക് ജീപ്പിൻ്റെ ഒരു വലിയ റോ കാണാൻ പറ്റും. ജീപ്പ് അതിൽ ഏറ്റവും പഴക്കമുള്ള വണ്ടി അതാണെന്ന് തോന്നുന്നുണ്ട്. അത് വലിയാണ് കേട്ടോ. ഇതിലിപ്പം എൻ്റെ ഫേവറേറ്റ് ഈ ഒരു വണ്ടിയാണ്. പ്രത്യേകിച്ച് ഈ ഒരു കളറ്. ഇല്ലീസ് ഈ ഒരു കളർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് വണ്ടിയാണിത്. ഒരു ദിവസം നമ്മളിത് എടുക്കും. പിന്നെ നമ്മുടെ ഇന്ത്യയിലെ രാജാക്കന്മാർ എന്ന് കണ്ണടച്ച് പറയാൻ പറ്റുന്ന മോഡലുകൾ അവിടെ കിടക്കുന്നത്. എൻ്റെ മോനെ, നമ്മുടെ 800, നമ്മുടെ ചാനലിൻ്റെ ഐശ്വര്യമാണ് കേട്ടോ ഈ ഒരു വണ്ടികൾ. 800 അതിൻ്റെ നാഡോ ഗ്രേ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കളറാണ് ഇത്. അതേപോലെ റെഡ്, നാഡോ ഗ്രേ, പിന്നെ റെഡ്, പിന്നെ അത് SS80 അപ്പുറത്ത്. SS80 കളറ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. CAX, KRZ, KED ഒക്കെ നമ്പർ. ഇതിലിപ്പോൾ ഇത് മാത്രമേ KL, ബാക്കി KE, K കണ്ടോ. പക്കാ ക്ലാസിക് വണ്ടികളെന്ന് നമുക്ക് വിളിക്കാൻ പറ്റുന്ന മോഡൽ വണ്ടികളാണ് ഈ വണ്ടി. നമുക്ക് ഇതിൻ്റെ ഇൻറ്റീരിയർ ജസ്റ്റ് ഒന്ന് കാണാൻ നമുക്ക്. SS80 ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഒരു ഡ്രീം വെഹിക്കിളാണ്. ഇത് ലോക്കാണ് കേട്ടോ വണ്ടി. അപ്പം നമുക്ക് പുറത്തുനിന്ന് കാണാം. ഇത് അതിൻ്റെ അപ്പുറത്ത് നമുക്കൊരു നമ്മുടെ പത്മിനി കാണാൻ പറ്റും. പിന്നെ ഇത് കസ്റ്റം മെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വണ്ടി കസ്റ്റം മെയ്ഡാണ് കേട്ടോ. ഇലക്ട്രിക് ആണ്. ഇതിപ്പം ഉണ്ടാക്കിയിട്ടുള്ള ആളാണ് ഇത്. ഇതിപ്പം ഉണ്ടാക്കാനായിട്ട് ഏകദേശം എത്ര കോസ്റ്റ് ആയി? ടോട്ടലി ഒരു 1 ലക്ഷത്തിനടുത്ത്. 1 ലക്ഷത്തിനടുത്തോ? ആകുമ്പോൾ 1 ലക്ഷം കോസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ ഈ ഒരു വണ്ടി ഉണ്ടാക്കാനായിട്ട്. ഇത് കണ്ടാൽ പറയില്ല കേട്ടോ ഒരു കസ്റ്റമേഡ് ആണ് എന്നുള്ളത്. ഇത്രയും ചെയ്തിട്ട് 1 വർഷമാണ്. 1 വർഷമായില്ലേ? ഒരു ബാറ്ററിക്ക് എന്തെങ്കിലും അങ്ങനെ പ്രശ്നം ഒന്നും വന്നിട്ടില്ലല്ലോ ഇതുവരെ? പാർട്സാണ് എടുത്തത് വണ്ടിയുടെ? നമ്മൾ ഒരു വണ്ടീൻ്റെ വീൽസ് എടുത്തുകൊണ്ട് നമ്മൾ ചെയ്താണ്. മെറ്റൽ ബോഡി നമ്മൾ ബിൽഡ് ചെയ്തെടുത്താണ്. കംപ്ലീറ്റ് ആയിട്ട് കസ്റ്റമാണ്. തൊട്ടപ്പുറത്ത് ഒരു പഴയ ഓട്ടോറിക്ഷ കിടപ്പുണ്ട് കേട്ടോ. അടിപൊളി. ബൈക്കിൻ്റെ ഒരു വലിയ നിര തന്നെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഈ ബൈക്കിനെ കുറിച്ച് വല്ലാണ്ട് അറിയാത്തതുകൊണ്ട് ഞാൻ ബൈക്കിനെ കുറിച്ച് കൂടുതൽ പറയുന്നില്ല കേട്ടോ. ഇപ്പം വന്ന ഒമിനിയാണ് കേട്ടോ. അടിപൊളി. ഇതിൽ നല്ല മൈനസ് റിമും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ വണ്ടി കാണാൻ. ഒരു രക്ഷയില്ല. ഈ ഒരു കളറും വണ്ടിക്ക് നല്ല ആപ്റ്റായിട്ട് ചേരുന്നുണ്ട്. അതേപോലെ KR നമ്പർ കണ്ടോ. പഴയ നമ്മുടെ ക്ലാസിക് എന്ന് വിളിക്കാൻ പറ്റുന്ന ഒരു നമ്പർ പ്ലേറ്റും കൂടി വണ്ടിക്കുണ്ട്. നമ്പറും വണ്ടിക്കുണ്ട്. അപ്പം നമുക്ക് ജസ്റ്റ് ഇൻറ്റീരിയർ ഒന്ന് കാണാം. ഇതാണ് വണ്ടിയുടെ ഡാഷ്ബോർഡ്. അതേപോലെ ബാക്ക് സീറ്റ് കണ്ടോ. ഇവിടെ കുറേ വണ്ടിയുണ്ട് കേട്ടോ. ലേഡാ ഇതൊക്കെ ഫിയറ്റാണ്. അതിലിപ്പം ഈ ബ്ലാക്ക് വണ്ടി കണ്ടോ. ഇതിലിപ്പോൾ ആളില്ല. ബാക്കിയുള്ള ഇതിൽ 2 ആളുണ്ട്. ഞാൻ ജസ്റ്റ് ഈ ഒരു വണ്ടി കാണിച്ചു തരാം. കണ്ടോ, ഇതിലും അലവ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതേപോലെ ലോ പ്രൊഫൈൽ ടയേഴ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അടിപൊളി. ഇതിൻ്റെ ഇൻറ്റീരിയർ കണ്ടോ. ഇത് തുറക്കാം. ലോക്കാണോ നോക്കാം. അല്ല, ലോക്കല്ല. കണ്ടോ ഇൻറ്റീരിയർ കണ്ടോ. അടിപൊളിയാണ്. ക്ലാസിക്കിൻ്റെ ഇൻറ്റീരിയറൊക്കെ ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ. ഇവിടെ ആ ഒരു കിടക്കുന്ന വണ്ടിയുണ്ട്. ആ ഒരു സെന്ന്. അത് സെന്നിൻ്റെ കാർബൺ എന്ന് പറഞ്ഞിട്ടുള്ള മോഡലാണ്. കാർബണോ സ്റ്റീലോ ആയിട്ടാണ് കേട്ടോ. ഇപ്പോൾ വൈറ്റ് പെയിൻറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം ഏതോ മോഡലെന്ന് അറിയില്ല, ചോദിച്ചോളാം.
ഇത് സെൻ സ്റ്റീലാണ് കേട്ടോ, കാർബൺ അല്ല, സ്റ്റീലാണ്. 2 ഡോറാണ് കേട്ടോ വണ്ടി. അത് 2 ഡോറാണെന്ന് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവുമല്ലോ. ഒന്നെങ്കിൽ കാർബൺ അല്ലേ സ്റ്റീൽ. ഇൻറ്റീരിയർ ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ വരുന്നത് കേട്ടോ. ഈ വണ്ടിയൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര റെയറാണ് കേട്ടോ. ഇത് നമ്മുടെ കേരളത്തിൽ തന്നെ ഭയങ്കര റെയറാണ്. ഇതൊക്കെ നമ്മുടെ ഒരു ഡ്രീം, നമ്മുടെ ഒരു ബക്കറ്റ് ലിസ്റ്റിലുള്ള വണ്ടിയാണ്. ഇതൊക്കെ നമ്മൾ എന്തായാലും അടുത്ത് തന്നെ എടുക്കും. അപ്പോൾ നമ്മളിവിടെയുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള വണ്ടികൾ ഇപ്പോൾ കാണിച്ചു കഴിഞ്ഞു കേട്ടോ. എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾ ജസ്റ്റ് താഴത്ത് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ക്ലാസിക് വണ്ടികൾ ഇഷ്ടപ്പെടാത്ത ആരും ഇല്ല, അത് നമുക്കറിയാം. പിന്നെ ഞാൻ വീഡിയോയിൽ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുക, അതേപോലെ തന്നെ ലൈക്ക് അടിക്കുക. അപ്പം ഞാൻ പറഞ്ഞ പോലെ എന്തായാലും ലൈക്ക് അടിക്കാതെയും സബ്സ്ക്രൈബ് ചെയ്യാതെയും പോകരുത്, എന്തായാലും ചെയ്തിട്ട് പോവുക. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ വീഡിയോസും ചെയ്യുന്നത്. അപ്പം എനിക്ക് നിങ്ങൾ അതിന് എന്താ പറയുക, ഒരു തുടക്കക്കാരെ യൂട്യൂബേഴ്സിനും കിട്ടാത്തത്ര സപ്പോർട്ട് നമുക്ക് ഈ ഒരു ചാനൽ കിട്ടുന്നുണ്ട്. അതിനൊരു വലിയൊരു താങ്ക്സ് പറയാണ് കേട്ടോ. കാരണം പല രീതിയിലും എങ്ങനെ നോക്കുമ്പോഴും നമുക്ക് ഭയങ്കര സപ്പോർട്ടാണ് ഈ ഒരു ചാനൽ കിട്ടുന്നത്. അപ്പം എന്താ ഈ ഒരു വീഡിയോയിൽ ഇത്ര കാര്യങ്ങളൊക്കെ പറയാനായിട്ടുള്ളൂ. നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് കട്ടയ്ക്ക് കൂടെ നിൽക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതായിരിക്കും ബൈ.